ഹായ് ഫ്രണ്ട്സ്, രുചി കിച്ചൻ്റെ ഫുഡ് ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഋതുവിനൊരു ലോട്ടറി അടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ചത് നോബി ആയിരുന്നു. നോബിയല്ല വിജയിച്ചത്, അനൂപാണ് വിജയിച്ചത്. സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഇറക്കി കളിച്ച് നോബി അങ്ങനെ ക്യാപ്റ്റനായി. അപ്പോൾ അർഹത ഇല്ലാത്ത ഒരു പൊസിഷൻ കിട്ടിയിട്ട് കൂടെ പല ഇടത്തു നിന്നും പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇറക്കി ക്യാപ്റ്റൻസി ടാസ്ക് കളിക്കുന്നത്? കഴിഞ്ഞ തവണയും ഋതുവിനെയായിരുന്നു നോബി ഇറക്കിയത്. അങ്ങനെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ബിഗ് ബോസ് വന്നതെന്നൊക്കെ ഉള്ള ഒരു പ്രതിഷേധങ്ങൾ പലയിടത്തിലുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് പ്രൊമോയുടെ അടിയിലും അങ്ങനെ പലരും എഴുതി കണ്ടിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന ഉടനെ നോബിയോട് ചോദിച്ചത്, ക്യാപ്റ്റൻസി ടാസ്ക് ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അതെനിക്ക് തോന്നുന്നു പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ബിഗ് ബോസും ലാലേട്ടനും എടുത്ത ഒരു തീരുമാനമാണെന്ന് തോന്നുന്നു. അപ്പം ലാലേട്ടൻ ചോദിച്ച സ്ഥിതിക്ക് നോബിക്ക് മറുത്തൊരു വാക്ക് പറയാൻ പറ്റില്ല. അപ്പം നോബി പറഞ്ഞു, അതെ, ഞാൻ നേരത്തെ വിചാരിച്ചു വെച്ചിരുന്നതാണ്, ഞാനിവിടെ പറയുന്നുണ്ടായിരുന്നു ക്യാപ്റ്റൻസി ആർക്കെങ്കിലും കൊടുക്കാമെന്ന്. അപ്പോൾ ഏതായാലും ഇതുവരെ ക്യാപ്റ്റൻ ആവാതിരുന്ന ഋതുവിനും ഡിംപലിനും കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഡിംപൽ പറഞ്ഞു, ഞാൻ രണ്ടാഴ്ച ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് ക്യാപ്റ്റൻസി ടാസ്ക് വേണ്ട, ഋതുവിന് തന്നെ കൊടുത്താൽ മതി എന്ന്. ഡിംപലിന് ശരിക്കും അവിടെ ഒരു കളി കളിച്ചാണ്, കാരണം മറ്റുള്ളവർ കളിച്ച് ജയിച്ച ക്യാപ്റ്റൻസി ടാസ്ക് വേണ്ട എന്നുള്ള രീതിയിൽ എടുത്താണ്. ഏതായാലും അത് കേട്ട് ഋതുവിന് ഒരു ലോട്ടറി തന്നെയാണ് അടിച്ചിരിക്കുന്നത്. ഈ സീസണിലെ അവസാന ക്യാപ്റ്റനായിട്ട് ഋതു തിരഞ്ഞെടുക്കപ്പെട്ടു. ഇനി ബിഗ് ബോസ് ഹൗസിൽ വേറൊരു ക്യാപ്റ്റൻ ഉണ്ടാവില്ല, കാരണം ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ഏതായാലും ഇത് ഋതു അർഹിച്ചതൊരു ക്യാപ്റ്റൻസി തന്നെയാണ്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യുക.